നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. എന്താ പറയാനുള്ളത് എനിക്ക്? എന്തിനാ താൻ ഇന്ന് ഓഫീസിൽ വന്നത്? എന്താ ബേക്കറിക്കാരിക്ക് ഇത്ര വലിയ നാണം? അതെ, നമ്മുടെ കൂട്ടത്തില് ഒരാളും കൂടി വരാൻ പോവാ. ആര്? ഇതിനകത്തെ ഒരു കുഞ്ഞ് ഹിറ്റ്ലർ ജീവൻ വെച്ചിട്ടുണ്ട്. എടോ, താൻ പിന്നെയും മണ്ടത്തരം കാണിക്കാൻ തീരുമാനിച്ചു. അതെ, താൻ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വീട്ടിലൊരു വലിയ സന്തോഷം നടക്കാൻ പോവാ. തന്റെ മരുമകൾ താര ഗർഭിണിയാണെന്ന് അറിഞ്ഞാണല്ലോ അല്ലേ? അല്ല, ഇനി അതുകൊണ്ടാണോ വീണ്ടും ഈ കള്ളഗർഭമായിട്ട് ഇറങ്ങി തിരിച്ചത്? അതെ, എന്നോട് ഇപ്പൊ പറഞ്ഞത് ഇങ്ങനെ ഇരിക്കട്ടെ, താനിത് ഇവിടെ വേറെ ആരോടും പറയാൻ നിൽക്കണ്ട. ആ ഇരിക്കെ. ആ പിന്നെ, താൻ ഒരിക്കൽ കള്ളത്തരം കാണിച്ച എല്ലാവരും ക്ഷമിച്ചു. ഇനി ഒരിക്കൽ കൂടി അതുപോലെ കാണിച്ച അവരെല്ലാം തന്നെ മോശക്കാരിയായിട്ട് കരുതും. താൻ വിഷമിക്കാതോ, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. താരയുടെ പ്രഗ്നൻസി കണ്ട അസൂയ മൂത്ത് തന്റെ ഈ കള്ള പ്രഗ്നൻസി കെട്ടല് ഇപ്പൊ വേണ്ട. എല്ലാരും ഞാൻ തമാശ പറഞ്ഞതല്ല, കള്ളം പറഞ്ഞതും അല്ല, സത്യമായിട്ടും പറഞ്ഞതാ. ഞാൻ പ്രഗ്നന്റാ. താനൊന്നും ഉണ്ടായിരുന്നേ. ദേ, ഇവിടെ അമ്മയും മറ്റുള്ളവരും ഒക്കെ ആകെ സന്തോഷത്തിലാ. താനായിട്ട് അവരുടെ സന്തോഷം കെടുത്തരുത്. അതുകൊണ്ടേ, ഇനി ഇങ്ങനെ കള്ളത്തരം കാണിച്ച് ആരെയും വിഷമിപ്പിക്കാൻ നിൽക്കണ്ട, മനസ്സിലായോ? ഞാനിത് മണ്ടത്തരം പറയുന്നതോ കള്ളത്തരം പറയുന്നതൊന്നും അല്ല, സത്യമാ. ഞാൻ വേണമെങ്കിൽ ഡോക്ടറുടെ റിപ്പോർട്ട് കാണിച്ചു തരാം. എനിക്കൊരു റിപ്പോർട്ടും കാണണ്ട, തന്നെ എനിക്കറിഞ്ഞൂടെ. ഒരിക്കൽ താനത് പറഞ്ഞപ്പോ എല്ലാരും ആദ്യം വിശ്വസിച്ചു. ഇനി തന്റെ ഈ കെണിയിൽ ആരും വീഴത്തില്ല. അതുകൊണ്ട് ഈ നമ്പർ വേണ്ട. താൻ പോയി എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തുണ്ടോ? ചെല്ലേ. ആ എടോ, താൻ പറഞ്ഞു കേട്ടില്ലേ? ആ പിന്നെ, ഇതുപോലെ കള്ളത്തരം പറഞ്ഞ് ഇനി ആരുടെ മുന്നിൽ വിഡ്ഢിയാവാൻ നിൽക്കണ്ട കേട്ടോ. ചെല്. സന്തോഷായി. അമരാവതിയിൽ ഇങ്ങനെ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞല്ലോ. എന്തായാലും പ്രിയക്കല്ല ആദ്യം ലോട്ടറി അടിച്ചത്. അപ്പോ പ്രിയയുടെ കുഞ്ഞായിരിക്കും നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും മൂത്തത്. അല്ല, ജ്യോതി മോൾ എവിടെ? ജ്യോതിയെ, ജയപ്രകാശ്, പ്രിയ വന്നില്ലേ? ഇല്ല, അവൾക്ക് നല്ല സുഖമില്ല. ചെക്കപ്പ് ഒക്കെ നടക്കുന്നുണ്ടല്ലോ അല്ലേ? അതൊക്കെ സമയത്തിന് നടക്കുന്നുണ്ട്, പക്ഷേ ഇപ്പൊ ഏത് നേരവും ഛർദ്ദില, ആഹാരം കഴിക്കുന്നേ ഇല്ല. ഗർഭിണികൾ ഛർദ്ദിക്കുന്നത് പുതുമയല്ല, പക്ഷേ അതിന്റെ ഇരട്ടിയായി ആഹാരം കൂടി കഴിക്കണം. എന്നാ പിന്നെ ജ്യോതി തന്നെ ആഭരണങ്ങൾ താരെ അണിയിക്കട്ടെ. അല്ല മനെ, അമ്മയമ്മയല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്? ആഭരണങ്ങൾ അണിയിക്കാൻ വരട്ടെ. ജ്യോതി അമ്മായിമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നീ തന്നെ താരയെ പിടിച്ച് അങ്ങോട്ടങ്ങിരുത്ത്.
ഈശ്വര, ഇപ്പൊ സത്യം തുറന്നങ്ങ് പറഞ്ഞാലോ? ഞാനല്ല ഇവിടെ ഇരിക്കേണ്ടത്, നീയാ. ഞാൻ ഗർഭിണിയൊന്നല്ല. ഇതെല്ലാം നിന്നെ പറ്റിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുക്കിയ പദ്ധതിയാ. പണ്ട് കള്ളഗർഭം കെട്ടിയതിന് പകരം ഇപ്പൊ ഒരു ചെറിയ പണി. ഈ പദ്ധതി തയ്യാറാക്കിയതേ നിന്റെ ഹസ്ബൻഡ് തന്നെയാ. പിന്നെയേ അവതരണം മാത്രമേ ഞങ്ങൾക്കുള്ളു കേട്ടോ. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.